ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഔഷധ സസ്യമാണ് കീഴാർനെല്ലി. കീഴാർനെല്ലി ചില പ്രദേശങ്ങളിൽ കിരട്ടാർനെല്ലി എന്ന് അറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ ഭൂമി ആമലകി എന്നറിയപ്പെടുന്ന കീഴാർനെല്ലിയുടെ ബൊട്ടാണിക്കൽ നെയിം ഫൈലാന്തസ് നിരൂരി എന്നാണ്. നെല്ലിയുടെ ഇലയുമായി സാദൃശ്യമുള്ള ഇലകളാണ് കീഴാർനെല്ലിയുടേത്. ഇതിൻ്റെ കായ്കൾ നെല്ലിക്കയുടെ ചെറു രൂപം പോലെ തോന്നുന്നവയുമാണ്. ഇതിൻ്റെ കായ്കൾ കാണുന്നത് ഇലയുടെ അടിഭാഗത്താണ്. അതുകൊണ്ടാവാം ഇതിന് കീഴാർനെല്ലി എന്ന പേര് വന്നിരിക്കുന്നത്. പ്രധാനമായും മഞ്ഞപ്പിത്തത്തിനുള്ള ഒരു മരുന്നായിട്ടാണ് കീഴാർനെല്ലി ഉപയോഗിക്കുന്നത്. ആയുർവേദത്തിലും അലോപ്പതിയിലും മഞ്ഞപ്പിത്തത്തിനുള്ള മരുന്നായിട്ട് ഇത് ഉപയോഗിക്കുന്നു. കീഴാർനെല്ലിയിൽ അടങ്ങിയിരിക്കുന്ന ഫിലാന്തിൻ, ഹൈപ്പോഫിലാന്തിൻ എന്നീ 2 രാസവസ്തുക്കളാണ് മഞ്ഞപ്പിത്തത്തെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. ഇതിൻ്റെ വേരും ഇലയും തണ്ടും സമൂലം ഉപയോഗിക്കാവുന്നതാണ്. മഞ്ഞപ്പിത്തത്തിന് ഒരു 10 to 20 ഗ്രാം കീഴാർനെല്ലി അരച്ചെടുത്ത് ഒരു 1/4 ഗ്ലാസ് തിളപ്പിച്ചാറ്റിയ പാലിൽ മിക്സ് ചെയ്ത് ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് മഞ്ഞപ്പിത്തം കുറയ്ക്കാനായിട്ട് സഹായകമാണ്. അതുപോലെ കരൾ രോഗങ്ങൾ, ഉദരരോഗങ്ങൾ, ശരീരത്തിലുണ്ടാവുന്ന മുറിവ്, ചതവ്, നീർക്കെട്ട് എന്നിവയെല്ലാം ശമിപ്പിക്കാൻ കഴിവുള്ള ഒരു ചെടിയാണ് കീഴാർനെല്ലി. ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഡയബറ്റിക് എന്നീ പ്രോപ്പർട്ടീസ് എല്ലാം കീഴാർനെല്ലിയിൽ അടങ്ങിയിട്ടുണ്ട്. കരൾ രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ആസ്മ, ടൈഫോയിഡ്, ഉദരരോഗങ്ങൾ എന്നിങ്ങനെ ഒട്ടനവധി അസുഖങ്ങൾക്കുള്ള ഒരു മരുന്നായിട്ട് കീഴാർനെല്ലി ഉപയോഗിക്കാവുന്നതാണ്. ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾക്ക് കീഴാർനെല്ലിയുടെ വേര് കഷായം വെച്ച് കുടിക്കുന്നത് വളരെ ഉത്തമമാണ്. കീഴാർനെല്ലിയുടെ കഷായം രക്തശുദ്ധിക്കും, സ്ത്രീകളിൽ കണ്ടുവരുന്ന അമിത ആർത്തവത്തിനും, രക്താതിസാരം എന്ന അവസ്ഥയ്ക്കും, ദഹന പ്രശ്നങ്ങൾക്കും മരുന്നായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പ്രധാനമായും 2 തരത്തിലുള്ള കീഴാർനെല്ലികളാണ് ഉള്ളത്. ഇളം പച്ച നിറത്തിലുള്ള തണ്ടോട് കൂടിയ കീഴാർനെല്ലിയും ഇളം ചുവപ്പ് നിറത്തിലുള്ള തണ്ടോട് കൂടിയ കീഴാർനെല്ലിയും. മുടിയുടെ സംരക്ഷണത്തിനും കീഴാർനെല്ലി ഉപയോഗിക്കാവുന്നതാണ്. താരൻ പോകാൻ താളിയായിട്ട് ഇത് യൂസ് ചെയ്യാം. കീഴാർനെല്ലി ഉണക്കിപ്പൊടിച്ച് എണ്ണ കാച്ചി തലയിൽ തേച്ചാൽ താരൻ മാറുകയും മുടി തഴച്ചു വളരുകയും മുടി കൊഴിച്ചിൽ കുറയുകയും തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്.